ഹായ് അവരി വാം ഗുഡ് മോർണിംഗ്. അപ്പൊ എന്തായി പെരുന്നാളുടെ വെക്കേഷൻ ഒക്കെ കഴിഞ്ഞു. വെക്കേഷൻ എന്ന് പറയാനല്ല, ഒരു ദിവസം കിട്ടിയുള്ളൂ. പിന്നെ വീട്ടിലിരുന്ന് പെരുന്നാൾ ആഘോഷിച്ചു. സാരമില്ല, നമുക്ക് അടുത്ത പെരുന്നാൾ പിടിക്കാം, നന്നായി അടുക്കാം. എനിവേ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. നമ്മുടെ ക്ലാസ്സിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? നമ്മൾ റെസിസ്റ്റൻസിനെ കുറിച്ച് പഠിച്ചു, പ്രതിരോധത്തിനെ കുറിച്ച് പഠിച്ചു. അത് സീരീസ് ആയിരിക്കും, പാരലൽ ആവും, അത് പഠിച്ചു. സാമാന്തരം ശ്രേണിയും പഠിച്ചില്ലേ? ഇനി അതിന്റെ കണക്കുകൾ ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ നിക്രോം വയറിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഇതാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാല്. അപ്പൊ നമുക്ക് ആദ്യം എന്താ, നമ്മുടെ പ്രതിരോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസിന് കണക്കിലോട്ട് പോവാം. അപ്പൊ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്, എന്താ, വാട്ട് ഈസ് ദ കറന്റ് ഓഫ് 4 ohm ആൻഡ് 2 ohm റെസിസ്റ്റേഴ്സ് ആർ കണക്ടഡ് ഇൻ സീരീസ് ആൻഡ് 6 volt പൊട്ടൻഷ്യൽ ഡിഫറൻസസ് അപ്ലൈഡ്. മലയാളത്തിലുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ 4 ohm 2 ohm പ്രതിരോധങ്ങളെ ശ്രേണിയായി ഘടിപ്പിച്ച് അവയുടെ അഗ്രങ്ങൾക്കിടയിൽ 6 volt പൊട്ടൻഷ്യൽ വ്യത്യാസം നൽകിയാൽ കറണ്ട് എത്രയായിരിക്കും? അപ്പൊ ഇതാണ് ചോദ്യം, നമ്മൾ ഇതിന്റെ ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ക്വസ്റ്റ്യൻ ഒക്കെ വായിച്ചില്ലേ? എന്താ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ആ, 2 പ്രതിരോധങ്ങളുണ്ട്, 2 resistance ഉണ്ട്. എന്തിന്റെ? ഒരു 4 ohm ഒരു 6 ohm റെസിസ്റ്റൻസ് ഉണ്ട്. അതെങ്ങനെയായിരിക്കാം? ആ, സീരീസിലാണ് കണക്ഷൻ ചെയ്തത്, ശ്രേണിയിൽ രീതിയിലാണ് കണക്ഷൻ ചെയ്തത്. കൂടാതെ ഒരു 6 volt ബാറ്ററിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് ചോദ്യം പറഞ്ഞിട്ടുള്ളത്? ആ, ഈ 4 wattലൂടെയും അല്ല സോറി 4 ohmലൂടെയും 6 ohmലൂടെയും എന്താണ് പോകുന്ന, ഇതിലൂടെ പോകുന്ന കറണ്ട് ആണ് കണ്ടുപിടിക്കേണ്ടത്. അതിനു മുമ്പ് കറണ്ട് കണ്ടുപിടിക്കാനായിട്ട്, അപ്പൊ നമുക്ക് കറണ്ട് ആണ് കണ്ടുപിടിക്കേണ്ടത്. അതിനു മുമ്പ് തന്നിരിക്കുന്ന കാര്യങ്ങൾ എഴുതാം. നമുക്ക് അറിയാം എന്താണ് R1, അതാണ് എന്ത്, പ്രതിരോധം, ഒന്നാമത്തെ പ്രതിരോധം. റെസിസ്റ്റൻസ്, റെസിസ്റ്റൻസ് 1 എത്രയാ തന്നിട്ടുള്ളത്? ആ, എത്രയാ, 4 ohm തന്നിട്ടുണ്ട്. അതേപോലെ R2 തന്നിട്ടുണ്ട്. R2 എത്രയാ? ആ, 2 ohm തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ, V തന്നിട്ടുണ്ട്. V എന്ന് വെച്ചാൽ എന്താണ്, 6 volt ആന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. 6 volt ആന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് 3 നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം? I കണ്ടെത്തണം. അപ്പൊ I എന്ന് പറഞ്ഞാൽ എന്താ, ഓമിന്റെ നിയമപ്രകാരം, ഓംസ് ലോ പ്രകാരം എന്താ, V/R ആണ്. V/R ആണ് വേണ്ടത്. ഈ R എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ സബല പ്രതിരോധം വേണ്ടത്, എഫക്റ്റീവ് റെസിസ്റ്റൻസ്. സബല പ്രതിരോധം അല്ലെങ്കിൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് ആണ് നമുക്ക് എന്ത് വേണ്ടത്, R വേണ്ടത്. പക്ഷെ എന്താ, ഇവിടെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കിട്ടണമെങ്കിൽ എന്താ, 2 resistance തന്നിട്ടുണ്ട്. ഇത് എണ്ണം സീരീസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, ശ്രേണി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശ്രേണിയിൽ എഫക്റ്റീവ് കാണാനുള്ള ഇക്വേഷൻ എന്താ, എഫക്റ്റീവ് റെസിസ്റ്റൻസ് R=R1+R2. ഇതാണ് ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് നോക്കാം, R=, എന്താ വരാ, R1 സ്ഥലത്ത് 4+2, 4+2 എത്ര, 6 ആണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി, 6 കിട്ടി. 6 എത്രയാണ്, 6 ohm എഴുതാൻ മറക്കരുതിട്ട. ഇനി നമുക്ക് ഇക്വേഷൻ ഇട്ട് കൊടുത്തൂടെ, I=, എത്ര, ആ, വിക്ക് പകരം 6 ഇട്ട് കൊടുക്ക, ബൈ ഇതിന് പകരം, അപ്പൊ എത്ര വന്നു, 6/6, 1 യൂണിറ്റ് ആംപിയർ. ഇതാണ് ഒന്നാമത്തെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് വളരെ എളുപ്പമല്ലേ, ഇങ്ങനത്തെ കണക്കുകളോട്ടാ വരുള്ളൂ, ഇതിന് വലിയ തന്നെ വരില്ല. ഇതാണ് ഒന്നാമത്തെ ഉത്തരം. അപ്പൊ നിങ്ങൾ ഈ ഇക്വേഷൻ പഠിച്ചു വെക്കണം, ഇതും പഠിക്കണം. അപ്പൊ ഓമിന്റെ നിയമം നമ്മളെ ബുക്കിൽ അത് പറഞ്ഞിട്ടില്ല, ബുക്കിൽ ജസ്റ്റ് ഒരു സെന്റൻസ് ആയിട്ടേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഇക്വേഷൻ ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഇക്വേഷൻ പഠിച്ചിരിക്കണം. അപ്പൊ ഓമിന്റെ നിയമം എന്ന് വെച്ചാൽ എന്താണ്, V=IR ആണ്. അപ്പൊ ഇതിൽ നിന്ന് ഓരോന്നും, ഇതിൽ നിന്ന് I ഇക്വേഷൻ എന്ത് വരും, ആ, V/R എന്ന് വരും. അതേപോലെ R ഇക്വേഷൻ എന്ത് വരും, V/I എന്ന് വരും. ഇത് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം. ഇങ്ങനെ ഈ 3 V=IR, ദെൻ I=V/R, R=V/I. ഇത് 3 നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഇത് വെച്ചിട്ട് നമുക്ക് റെസിസ്റ്റൻസിന്റെ കണക്കുകൾ, പ്രതിരോധത്തിന്റെ കണക്കുകൾ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാണ് നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്, വാട്ട് ഈസ് ദ കറന്റ് ഓഫ് 12 ohm ആൻഡ് 4 ohm റെസിസ്റ്റേഴ്സ് ആർ കണക്ടഡ് ഇൻ പാരലൽ ആൻഡ് 12 volt പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആസ് അപ്ലൈഡ്. ഇതാണ് ഇംഗ്ലീഷിലുള്ള ചോദ്യം. ഇതിന്റെ മലയാളത്തിലുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ 12 ohm 4 ohm പ്രതിരോധങ്ങളെ സമാന്തരമായി ബന്ധിപ്പിച്ച് 12 volt പൊട്ടൻഷ്യൽ വ്യത്യാസം നൽകിയാൽ കറണ്ട് എത്ര? ഇതാണ് നമ്മളുടെ ചോദ്യം. ഇനി ഇതിന്റെ ഉത്തരം നമുക്ക് നോക്കാം. അപ്പൊ രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് കേട്ടില്ലേ? ആ ചോദ്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ആ, നേരത്തെ ചെയ്ത് അതേപോലെ പറഞ്ഞിട്ടുള്ളത്, 2 resistance ഉണ്ട്, 2 പ്രതിരോധം ഉണ്ട്. അതിലെത്രയാ, ഒന്നാമത്തെ പ്രതിരോധം R1 എന്ന് പറഞ്ഞാൽ 12 ohm, രണ്ടാമത്തെ പ്രതിരോധം R2 എന്ന് പറഞ്ഞാൽ 4 ohm എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ V യും തന്നിട്ടുണ്ട്, എത്ര, ആ, 12 volt ആണ് തന്നിട്ടുണ്ട്.
നമ്മൾക്ക് നേരത്തെ കണ്ടുപിടിച്ച അത് തന്നെ കണ്ടുപിടിക്കണം എന്താണ്? ആ അതിലൂടെ പോകുന്ന കറണ്ട് ആണ് കണ്ടുപിടിക്കണം. അപ്പൊ കറണ്ടിന്റെ ഇക്വേഷൻ ഐ എസ് ഈക്വൽ ടു എന്താ വി ബൈ ആർ ആണ്, അതും അറിയാം. ഇനി ഇവിടെ ഒരു പ്രശ്നം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മള് സീരീസ് ആയിട്ടാണ് കണക്ഷൻ, എന്താണ് നേരത്തെ ശ്രേണിയിലാണ് നിങ്ങൾ ഇപ്പോ സമാന്തരത്തിലാ വന്നിരിക്കുന്നത്, പാരലൽ കണക്ഷനാ. ഈ പാരലൽ കണക്ഷന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കാണാൻ ഇക്വേഷൻ ആർ എസ് ഈക്വൽ ടു എന്താ ആർ എന്നല്ല എഴുതാം, ആർ ഞാൻ പിന്നെ കാണിച്ചുതരാം. നമുക്ക് വൺ ബൈ ആർ ഇട്ട് ചെയ്താൽ മതി. വൺ ബൈ ആർ ഇസ് ഈക്വൽ ടു വൺ ബൈ ആർ വൺ പ്ലസ് വൺ ബൈ ആർ ടു എന്നാണ് വരാ. ഇതിനെ ആർ എന്ന് എഴുതാൻ പറ്റും. ആർ എന്ന് എഴുതണമെങ്കിൽ എന്തായിരിക്കണം എന്നറിയൂ, ഇങ്ങനെയാ വരാം, ആർ വൺ അതെങ്ങനെയാ വരാ, എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ആർ വൺ ആർ ടു ബൈ ആർ വൺ പ്ലസ് ആർ ടു, ഇതാണ് ആർ എന്ന് കണ്ടുപിടിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ഇങ്ങനെയാണ് കണ്ടുപിടിക്കുക, ആർ വൺ ആർ ടു ബൈ ആർ വൺ പ്ലസ് ആർ ടു എന്ന് വെച്ചാല് നമുക്ക് ഫ്രാക്ഷൻ വെച്ചിട്ട് ചെയ്യണതാണ്, ഭിന്ന സംഖ്യകളെ ഗുണിതം വെച്ചിട്ട് ചെയ്യണതാണ്. ഇതാണ് അതിന്റെ ഫോർമുല. നിങ്ങൾക്ക് ഇത് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതായാലും പഠിച്ചാൽ മതി. ഇത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. പക്ഷെ ഒരു കാര്യം ഉണ്ട്, കിട്ടുന്ന ഉത്തരം അത് ഞാൻ കാണിച്ചു തരാം, കിട്ടുന്ന ഉത്തരത്തിന് എന്ത് ചെയ്യണം എന്നുള്ളത്. അത് മാത്രം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഓർത്തിരുന്നാൽ മതി. ഇനി ഇത് കിട്ടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇത് സോൾവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ ഇക്വേഷൻ എങ്ങനെയാണ്, ഈ ആർ ടു ഇങ്ങോട്ട് പോവും, ഈ ആർ വൺ ഇത് രണ്ടും ഇവിടെ ഗുണനമാണല്ലോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിന് തല തിരിച്ചിടുന്നതാണ്, നമുക്ക് അത് ചെയ്യുമ്പോൾ മനസ്സിലാവും, ചെയ്ത് തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ വൺ ബൈ ആറിൽ ചെയ്യാണ്. വൺ ബൈ ആർ ഇസ് ഈക്വൽ ടു എന്ത് വരും, വൺ ബൈ ട്വൽവ് പ്ലസ് വൺ ബൈ ഫോർ എന്ന് വരും. അപ്പൊ വൺ ബൈ ആർ ഈക്വൽ ടു എന്താ, ഈ ഫോർ ഇങ്ങോട്ട് പോകുമ്പോ ഫോർ പ്ലസ് ട്വൽവ് ബൈ ട്വൽവ് ഇൻറ്റു ഫോർ, ഇങ്ങനെ വരാം. അപ്പൊ വൺ ബൈ ആർ എന്ന് പറഞ്ഞാൽ എന്ത് വരും, പതിനാറ് ബൈ പന്ത്രണ്ട് ഇൻറ്റു നാല് എത്ര, നാൽപ്പത്തെട്ട് വരും. പതിനാറ് ബൈ നാൽപ്പത്തെട്ട്, പതിനാറ് ബൈ നാൽപ്പത്തെട്ട് എന്ന് വെച്ചാൽ എന്താ, ഒന്ന് ബൈ മൂന്ന് എന്ന് വരും. അപ്പൊ ഒന്ന് ബൈ ആറ് ഈക്വൽ ടു ഒന്ന് ബൈ മൂന്ന് വരും. അപ്പൊ ആറ് എന്ന് പറഞ്ഞ എത്ര വരും, മൂന്ന് എന്ന് വരും. ഇതാണ് ആറ് എന്ന് പറഞ്ഞ ത്രീ ഓം എന്ന് പറഞ്ഞത്. ഇനി മറ്റോണം ഇതില് ഇട്ട് കൊടുത്താൽ ഡയറക്റ്റ് ഈ ഉത്തരമാണ് കിട്ടുക. അതെങ്ങനെയാന്ന് വെച്ചാൽ സുഖല്ലേ, ആറ് ഈക്വൽ ടു ആറുണ്ടെ സ്ഥാനത്ത് പന്ത്രണ്ടാണ്. അപ്പൊ എത്ര, പന്ത്രണ്ട് ഇൻറ്റു നാല് ബൈ പന്ത്രണ്ട് പ്ലസ് നാല്, അപ്പൊ എത്ര വരും, നാൽപ്പത്തി എട്ട് ബൈ പതിനാറ് എന്ന് വരും ആറ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ആറ് എന്ന് പറഞ്ഞാൽ എത്ര വരും, മൂന്ന് ഓം തന്നെ വരും. കണ്ട, രണ്ടു വഴിക്കും ചെയ്താൽ ഉത്തരം സെയിം തന്നെ കിട്ടും. ഈ വഴിക്ക് ചെയ്യണമെങ്കിൽ നേരെ ഉത്തരം കിട്ടും, മറ്റേ വഴിക്കാണെങ്കിൽ ഇങ്ങനെ കിട്ടുക. ഇതിനെന്താ, തല തിരിച്ചിടണം. ഈ തല തിരിച്ചിടുന്നതാണ് എല്ലാ കുട്ടികളും മറന്നു പോവുക. വൺ ബൈ ആറ് കണ്ടെത്തും, അതാണ് ആറ് എന്ന രീതിയിൽ നമ്മൾ എടുക്കും. നമ്മൾ ഒരിക്കലും അങ്ങനെ എടുക്കരുത്, വൺ ബൈ ആറാണ് കിട്ടിയിട്ടുള്ളത്, അതിന് ആറാക്കണം. എന്ന് വെച്ചാൽ ഇതിനെ തല തിരിച്ചിടുമ്പോ ഇതിനെയും തല തിരിച്ചിടാം. തല തിരിച്ചിടുമ്പോ എന്താ, ആറ് ഈക്വൾ ടു ത്രീ ഓം എന്ന് വന്നു. ഇനി സാധാരണ പോലെ തന്നെ എന്താ, അതെ ഈ ഇക്വേഷൻ വെച്ചിട്ട് ഐ ഈക്വൽ ടു വി ബൈ ആർ ചെയ്യാം. ദാറ്റ് ഈസ് ഐ ഈക്വൽ ടു വിക്ക് പകരം എത്രയാ, വി എന്ന് പറഞ്ഞാൽ എത്രയാ, പന്ത്രണ്ട്, പന്ത്രണ്ട് ബൈ ആറ് എന്ന് വെച്ചാൽ മൂന്ന്, അപ്പൊ എത്ര, നാല് ആമ്പിയർ ഒന്ന്. ഇത്രയേ ഉള്ളൂ ഉത്തരം. ഇത്രയും വളരെ സിമ്പിൾ ആയിട്ടുള്ള കണക്കാണ്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ വൺ ബൈ ആറിനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ ചെയ്യണവര് ഇങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നവർക്ക് എന്താ പ്രോബ്ലം വരാന്ന് പറയും, ഇത് രണ്ടെണ്ണം വരുമ്പോ കുഴപ്പമില്ല, മൂന്നെണ്ണം വരുന്ന കഴിഞ്ഞാൽ ഇത്രയും കൂടെ ഇതാവും. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് എത്ര എണ്ണം ഇങ്ങനെ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ രണ്ടെണ്ണം വന്നാൽ ഈ ഇക്വേഷൻ, മൂന്നെണ്ണം വന്നാൽ വേറെ ഇക്വേഷനാ. മൂന്നെണ്ണം വരുമ്പോ ഇവിടെ ഒരു ആർ ത്രീ പ്ലസ് ഇവിടെ ഒരു ആർ ത്രീ ചേർത്തിട്ട് കാര്യമില്ല, അതല്ല ഇക്വേഷൻ. അതിന്റെ ഇക്വേഷൻ വേറെയാണ്. അതിന്റെ ഇക്വേഷൻ വരുന്നത് ഇങ്ങനെയാണ് വരാ. എങ്ങനെയാണ്, ആർ വൺ ആർ ടു പ്ലസ് ആർ ടു ആർ ത്രീ പ്ലസ് ആർ വൺ ആർ ത്രീ ബൈ ആർ വൺ പ്ലസ് ആർ ടു പ്ലസ് ആർ ത്രീ എന്ന് വരും. ഇങ്ങനെയാണ് വരാം. അപ്പൊ ഇങ്ങനെ എഴുതുമ്പോ ഇത് ഇത്തിരിയും കൂടെ ബുദ്ധിമുട്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഫോർമുലയിലിട്ട് ചെയ്താൽ മതി. ഇതായിരിക്കും ഏറ്റവും എളുപ്പം. എത്ര ചെയ്തു കഴിഞ്ഞാലും കിട്ടുന്നത് വൺ ബൈ ആർ ആയിരിക്കും. അതിന്റെ തല തിരിച്ചിടണം. എന്തായാലും അതിന്റെ റിവേഴ്സ് റെസിപ്രോക്കൽ എടുക്കാൻ മറക്കരുത്. അത് ശരിയായി കഴിഞ്ഞാൽ, റെസിപ്രോക്കൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരം ശരിയാവും. പിന്നെ ഒന്നും പേടിക്കാനില്ല. പക്ഷെ ഭൂരിഭാഗം കുട്ടികൾ ശ്രദ്ധിക്കേണ്ട, ഈ റെസിപ്രോക്കൽ എടുക്കാറില്ല. അവർ മറന്നു പോകും. കാരണം അവർക്ക് ഉത്തരം കിട്ടി. ഉത്തരം കിട്ടിയപ്പോ നേരെ ഉത്തരത്തിൽ എഴുതിയാണ് ചെയ്യേണ്ടത്. മൂന്നെണ്ണം വരുമ്പോ ഇങ്ങനത്തെ ഫോമിലാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ പറഞ്ഞത്, ഇത് ഇപ്പൊ നിങ്ങൾക്ക് ഒരു പത്തെണ്ണത്തിനൊക്കെ തന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഈ ഫോമുല പഠിച്ചു വെച്ചവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇത് പഠിച്ചു വെക്കുക. രണ്ടെണ്ണമാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഇത് ഉപയോഗിച്ചോ, കുഴപ്പമില്ല, നല്ലതാണ്. അപ്പോ പ്രോബ്ലം മനസ്സിലായില്ലേ?
അപ്പോൾ ഇന്നത്തേക്കുള്ള ഹോംവർക്കാണ് ഈ ഒരു കോളം. ഈ ഒരു കോളങ്ങൾ ഫില്ല് ചെയ്യണം. അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ടില്ലേ ഇപ്പുറത്ത് നാല് കോളുണ്ട്, ഇപ്പുറത്ത് നാല് കോളുണ്ട്, അതിൻ്റെ വ്യത്യാസങ്ങൾ. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് നിങ്ങളൊന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ട് അതൊന്ന് നോക്കാം. ഒരു ക്ലൂ ഞാൻ തരാം, ഈ എഴുതിയിരിക്കുന്നതിൻ്റെ നേരെ വിപരീതമായിരിക്കും എഴുതാത്തത് വരാം. അപ്പോൾ അതെല്ലാവരും എഴുതി അയയ്ക്കുക. ഓക്കെ, അതിൽ സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം കേട്ടോ.